ചൂട് മാറി അമരമുന കിടന്ന് ചോദിച്ചു കുത്തുകെട്ടി അമരത്തിന് ചേർന്ന് തടുത്തു പൊങ്ങി കടകം തടുത്തു ഒഴിച്ചു കുത്തുകെട്ടി ചൂട് മാറി കടകം തടുത്തു ഒഴിച്ചു വലത്ത് പൊക്ക് വാരി ഇടത്ത് പൊക്ക് വാരി വലത്ത് പൊക്ക് വാരി വലത്ത് മാറി ഇടത്ത് മാറി വലത്ത് മാറി തല ഉടാ തല അമരമുന കടം തടുത്തു ഒഴിച്ച് കുത്തുകെട്ടി ചൂട് മാറി അമരമുന കടം തടിച്ചു വാരി മറുവാരി വാരി മറുവാരി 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 ചേർന്ന് വലത്ത് വെച്ച് ഉദരം ഇടത്ത് വെച്ച് കടകം ഇടവടി കുറുകെ തിരുത്തി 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 വലത്തേ ഒരു ചാടി വെട്ടി കൂടെ തടുത്തു പഠിച്ചു കടകം ഇടത്തുള്ളവൻ ചേർന്ന് എൻ്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്. മധു എന്നൊരു വിളിപ്പേരുണ്ട്. എൻ്റെ കളരിയുടെ പേര് കേരള പരശു കളർസ്. കാട്ടുകുളം എന്നുള്ള പ്രദേശം ആ ഒരു ഗ്രാമം അവിടുത്തെ ആ ഒരു കൾച്ചറും എന്നെ നല്ല മനസ്സിനെ വല്ലത് ആകർഷിച്ചു ചെറുപ്പം മുതലേ ആകർഷിച്ചു. എനിക്കിവിടെ വന്ന് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം മക്കളെ ഇവിടെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞമ്മളെ കാട്ടുകുളത്ത് വന്നിട്ട് താമസം. ആദ്യ സമയങ്ങളിലൊക്കെ എനിക്ക് ഓരോ കളരി ഓരോ ക്ലാസ് കഴിഞ്ഞാലും ശരി പനി വരും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ അകൽച്ച കൂടി. പിന്നീട് അത് ഏത് മഴയും വെയിലും മഞ്ഞായാലും നമ്മൾ ആ സമയത്തൊക്കെ നമുക്കതിനെ പ്രതിരോധിക്കാനുള്ള ശരി അത് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അത് കാരണം കൊണ്ടാണ് ഞാൻ കളരി തന്നെ ഉറച്ച് നിൽക്കാൻ കാരണം. മറ്റ് മേഖലയിലേക്കൊക്കെ പോവാതിരിക്കാൻ കാരണം കളരി തന്നെയാണ് എൻ്റെ ജീവിതം എന്ന് ഞാൻ മനസ്സിലാക്കി. അതിന്നും എൻ്റെ മനസ്സാണ്. കൈ തൊഴുന്ന് മാറിന് വെച്ച് വലത്ത് നടന്ന് കളരി തൊട്ട് വന്നിച്ച് നിവർന്ന് തൊഴുന്ന് മടങ്ങി മടങ്ങി വലത്ത് നേരെ ഇടത്ത് നേരെ വലത്ത് നേരെ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചിരുന്ന ഒരു കാല ഒരു ജനറേഷന് മുമ്പുണ്ട്. ഇന്ന് നമ്മൾ കുട്ടികൾ വീടിൻ്റെ ഗേറ്റ് വരെയാണ് നടക്കുന്നത്. ഭക്ഷണം ലാവിഷായിട്ട് കൊടുക്കുന്നുണ്ട്. വ്യായാമം കുട്ടികളുടെ ശരീരഘടനയും അവരുടെ അലസതയ്ക്ക് രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നത് വ്യായാമത്തിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നു. കളരിപ്പയറ്റിലൊരു മെയ്യഭ്യാസം ഒരു മൈപ്പയറ്റ് ചെയ്ത് കിട്ടുന്ന എൻ്റെ ആ ഒരു ശരീര അധ്വാനം മുട്ട ചെയ്ത് ചെയ്താൽ അനുസരണ അച്ചടക്കം അത് നമ്മളടുത്ത് രക്ഷിതാക്കൾ പറയാറുണ്ട്. അധ്യാപകരെ അവരെ അധ്യാപകർ പറയാറുണ്ട്. കാരണം അവർ ലൈൻ കറക്റ്റ് അത് ആ ഒരു ഡിസിപ്ലിൻ കളരി കിട്ടുന്നതാണ്. ഈ കളരിപ്പയറ്റ് ആയോധന കല യുദ്ധകലയാണ്. അപ്പോൾ അത് ശരിക്കും പോരാടാനുള്ളതാണ്. അതാണ് അതിന് വേണ്ടിയിട്ട് അത് ഉണ്ടായിട്ടുള്ളത്. കളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലുള്ള ശത്രുവിനോടാണ് കണ്ടു. നമ്മളിലുള്ള ദുഷിച്ച അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളോട് നമ്മളെ പൊരുതാണ്. എൻ്റെ പേര് സരിത. 2004 കല്യാണം കഴിഞ്ഞത്. അത് കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി ഡെലിവറിയൊക്കെ നിർത്തിയതിന് ശേഷമാണ് കളരി ചെയ്യാൻ തുടങ്ങിയത്. സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ബോഡി പ്രശ്നങ്ങൾ. കളരി ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ അതെല്ലാം നല്ല വ്യത്യാസം ഉണ്ട്. എൻ്റെ പേര് ആര്യ. ചെറുപ്പം മുതലേ കണ്ട് വളരെയാണ്. 5-6 ഉറുമിയൊക്കെ ചെയ്യുമ്പോൾ കാലും കൈയൊക്കെ മുറിയാറുണ്ട്. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അച്ഛൻ തരാറുണ്ട്. വുമൻസിനെതിരെയുള്ള ക്രൈംസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും മാർഷ്യൽ ആർട്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കോൺഫിഡൻസ് വർദ്ധിക്കാനും അതേപോലെ നമ്മുടെ ലൈഫിനെ നമുക്ക് സെക്യൂർ ആക്കാൻ പറ്റും. തോൽവി ഒരു യോദ്ധാവോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. വെട്ടി മരിക്കലാണ് അന്നത്തെ വീരം. വെട്ടി ജയിക്കാനും വെട്ടി മരിക്കുക, അതാണ് അന്നത്തെ കാലഘട്ടം. വടക്കൻ കഥകളിലെ കാലഘട്ടം. പിന്നീട് ബ്രിട്ടീഷ് ഭരണം വന്നപ്പോൾ ഈ കളരിപ്പയറ്റുന്ന ആ യോദ്ധനകൾ അതിൻ്റെ അത്ഭുത പ്രയോഗങ്ങൾ മർമ്മപ്രയോഗങ്ങൾ ഒരാളെ മർമ്മം പ്രയോഗിച്ച് നിശ്ചലമാക്കുക അല്ലെങ്കിൽ മർമ്മം പ്രയോഗിച്ച് അങ്ങനെയുള്ള മർമ്മപ്രയോഗങ്ങളും ആയുധ പ്രയോഗങ്ങളൊക്കെ ഇവർക്ക് ഭയമായിട്ടു. കാരണം ഈ അഭ്യാസികളെ ഭയമായി കൊണ്ടുകൊണ്ട് ആയുധ നിരോധനം വളരെ നിയമപരമായിട്ട് നിരോധിക്കുക. അതിനെ എതിർത്തുന്ന കുറേ പോരാളികളന്ന് പല രീതിയിലും മരണത്തെ, കാരണം തോക്കിൻ്റെ കാലമാണ്, നിയമത്തിൻ്റെ ഇത് ഉപയോഗിച്ചിട്ട് അവരെ അടിച്ചമർത്താൻ. പഴയ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ കീഴടങ്ങലില്ല നിയമത്തിന്, അവർ കീഴടങ്ങിയ ശീലമില്ല.
അപ്പോൾ ഒരു ഇതിനെ എതിർത്ത ആളുകളൊക്കെ മരിക്കും, പതിക്കും. അപ്പോൾ ചില ആളുകൾ അതിന് പ്രായോഗിക്കണം, ഇനി ഈ ഒരു ശൈലി പറ്റില്ല. അപ്പോൾ രഹസ്യമായിട്ട് ഇത് പരിശീലിക്കും, പകർന്നു കൊടുക്കുകയും ചെയ്തത് ഒരു വളരെ രഹസ്യമായിട്ട്. അതുകൊണ്ടാണ് ഈ കളരിപ്പയറ്റ് ആ യുവതരങ്ങളിൽ നിന്ന് നിലനിൽക്കുന്നത്. പിന്നെ ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷം ഇത് മറ്റേ ഈ കളരിപ്പയറ്റ് ആ യുവതരങ്ങളെല്ലാം വീണ്ടും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ ഇപ്പോൾ കളരി ജോയിൻ ചെയ്ത് മുതൽ മാക്സിമം അതിൻ്റെ ഉയരത്തിൽ, അത് നമ്മളെ സ്വാർത്ഥതയല്ല, കളി നമ്മൾ ഉയരത്തിലെത്തു പറഞ്ഞാൽ അത് അത്രയും എത്ര പേർക്ക് അത് പകർന്നു കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ നമ്മളെ കാലശേഷം അതിനേക്കാൾ ഉയരത്തിലെത്താൻ കഴിവുള്ള കുറേ ആളുകളെ കണ്ടെത്തുക, അവർക്ക് നമ്മളെ അറിവ് അവരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ എൻ്റെ ഗുരുനാഥൻ ചെയ്തു വെച്ചതിൻ്റെ മുകളിൽ എത്തിക്കാൻ എനിക്ക് കഴിയണം, അങ്ങനത്തെ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്.